വെൽക്കം ബാക്ക് ടു കുഞ്ഞാമിനാസ് റെസിപ്പീസ്. നമ്മളൊരു ഈസി ആയിട്ടുള്ള കടലപ്പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പരിപ്പ് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ട് അത് നമ്മൾ നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കണം. ഇവിടെ നമ്മൾ കടലപ്പരിപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ചില ആളുകൾ മറ്റേ ചെറിയ പരിപ്പ് എടുക്കുന്നത് കാണാം. ചെറിയ പരിപ്പ് എന്ന് പറഞ്ഞാൽ ചെറുപയർ പരിപ്പ് എന്നിട്ടുള്ള ചെറിയതുണ്ട്, അത് ഉപയോഗിക്കുന്നതാണ്. അത് വേണമെങ്കിൽ ഉപയോഗിക്കാം, അത് ഉപയോഗിക്കാം. എന്നുവെച്ചാൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് ഇത് മൂടി വെച്ച് ഒരു 4 വിസിലിന് വേവിച്ചെടുക്കണം. അത് നെക്സ്റ്റ് നമ്മൾ ഒരു പാനിൽ നെയ്യ് വെച്ചിട്ട് അതിലേക്ക് തേങ്ങക്കൊത്ത്, പിന്നെ കുറച്ച് മുന്തിരി കാഷ്നട്ടൊക്കെ ഇട്ട് വറുത്ത് മാറ്റി വെക്കുക. അതുപോലെ തന്നെ കുറച്ച് ശർക്കര മെൽട്ട് ചെയ്തേണം. ഒരു 4-5 അച്ച ശർക്കര എടുത്താൽ മതിയാവും. അപ്പം നമ്മളുടെ ഈ ഒരു പരിപ്പ് ആ ഒരു സമയം കൊണ്ട് നല്ല വെന്തിട്ടുണ്ട്. നല്ല വെന്ത് അടയണമെന്നില്ല, ഒന്ന് കടിക്കുന്ന രീതിയിലാണ് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ള സംഭവം വെന്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ കടിക്കാനായിട്ട് സാധിക്കും. അങ്ങനത്തെ ഒരു വേവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല പേസ്റ്റ് പോലെ ആണെങ്കിൽ കുറച്ചധികം മിസിലടിച്ചാൽ മതിയാവും. നെക്സ്റ്റ് നമ്മൾ മെൽട്ട് ചെയ്തിട്ടുള്ള ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അവിടെ നല്ല നമ്മൾ ബ്രൗൺ കളറ് ശർക്കര എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭയങ്കര ഒരു കളറാവും. അപ്പോൾ അത് നിങ്ങളുടെ അവൈലബിലിറ്റി ആൻഡ് ഇഷ്ടം അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നെക്സ്റ്റ് നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഇവിടെ 2 പാലാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2 പാൽ നമ്മളൊരു 2 കപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ കടലപ്പരിപ്പ് ഇങ്ങനെ കുറവായിട്ട് തോന്നുന്ന ആൾക്കാർ സാബുദാന വേവിച്ചിട്ടിട്ടാലും നല്ല തിക്കായിട്ടുള്ള ഒരു പായസം ഉണ്ടാക്കാൻ പറ്റും. നെക്സ്റ്റ് നല്ല ഉപ്പ്, പിന്നെ ചുക്ക് പൊടി, അതുപോലെ കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ആൻഡ് ലാസ്റ്റ് സ്റ്റെപ്പിലാണ് നമ്മൾ ആ തിക്കായിട്ടുള്ള 1/2 പാൽ ഒഴിച്ച് കൊടുക്കുക. 1/2 പാൽ നമ്മൾ ഒരു 1/2 കപ്പാണ് അവിടെ എടുത്തിട്ടുള്ളത്. 1/2 പാൽ ലാസ്റ്റ് ഒഴിച്ചു കൊടുത്താൽ പിന്നെ വേവിക്കാൻ പാടില്ല. അപ്പോൾ ഇത് റെഡിയാണ്. വറുത്ത് മാറ്റി വെച്ച് തേങ്ങക്കൊത്ത് മുന്തിരിയൊക്കെ എടുത്തിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് ഗാർണിഷ് ചെയ്യുക, സെർവ് ചെയ്യുക. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യുന്ന വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. ബൈ ഫ്രം കുഞ്ഞമ്മനാസ് റെസിപ്പീസ്.